നിധിയൊളിഞ്ഞിരിക്കുന്ന അനന്തപത്മനാഭൻ്റെ നിരവറകൾ തുറന്നപ്പോൾ ഈ ലോകം അക്ഷരാർത്ഥത്തിൽ വിസ്മയിച്ചുപോയി. ഏതാനും ദിനരാത്രങ്ങൾ കൊണ്ട് പ്രശസ്തിയുടെ കാര്യത്തിലും സമ്പത്തിൻ്റെ കാര്യത്തിലും ഇന്ത്യയിലെ ഒന്നാമത്തെ ക്ഷേത്രങ്ങളിലൊന്നായി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം മാറി. ലോകമാധ്യമങ്ങൾ വരെ ചർച്ചയായ ഈ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തെപ്പറ്റി പലതരം ഐതിഹ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. തുളുസന്യാസിയായ ദിവാകര മുനിയാണ് ഇവിടുത്തെ വിഷ്ണു പ്രതിഷ്ഠ നടത്തിയതെന്നാണ് ഇതിൽ പ്രബലം. കഠിന തപസ്സിൽ സംപ്രീതനായ മഹാവിഷ്ണു ദിവാകര മുനിക്ക് മുന്നിൽ ശിശുരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു അത്രേ. ശിശുവിനെ കണ്ട് മുനി അതിയായി സന്തോഷിക്കുകയും തൻ്റെ പൂജാവേളയിൽ ആ ദിവ്യകുമാരനെ ദർശനം തനിക്ക് നിത്യവും ലഭ്യമാക്കണമെന്ന് മുനി പ്രാർത്ഥിക്കുകയും ചെയ്തു. തന്നോട് അപ്രിയമായി പ്രവർത്തിക്കുന്നതുവരെ താൻ ഉണ്ടാകുമെന്ന് ആ ബാലൻ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ കടുത്ത വികൃതിയായ ബാലൻ മുനിയുടെ ക്ഷമ പലപ്പോഴും പരീക്ഷിച്ചിരുന്നു. ഒരിക്കൽ അത് അതിരുകടക്കുകയും ചെയ്തു. മുനി ധ്യാന നിഗമ്പനായിരിക്കുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ പ്രതീകമായി പൂജിച്ചിരുന്ന സാളഗ്രാം ബാലൻ വായ്ക്കുള്ളിലാക്കി. സാളഗ്രാമത്തോട് അനാദരവ് കാണിച്ചത് കണ്ട് ക്ഷുഭിതനായ മുനി ഇടത് കൈകൊണ്ട് ബാലനെ തള്ളിമാറ്റി. വിഷണ്ണനായ ബാലൻ ഇനി തന്നെ ദർശിക്കണമെങ്കിൽ അനന്തംകാട്ടിൽ വരണമെന്ന് ഉരുവിട്ട പ്രത്യക്ഷനായി എന്നാണ് ഐതിഹ്യം. അതീവ ദുഃഖിതനായ മുനി ബാലനെ കാണാൻ അനന്തൻകാട് തേടി യാത്ര ആരംഭിച്ചു. എന്നാൽ ദിവാകര മുനിയല്ല, ഗുരുവായൂരപ്പൻ്റെ കടുത്ത ഭക്തനായ വില്ലമംഗലമായിരുന്നു അനന്തൻകാട്ടിൽ വന്നതെന്നും ദർശനം അദ്ദേഹത്തിനാണ് ലഭിച്ചതെന്നുമുള്ള മറ്റൊരു ഐതിഹ്യം കൂടി ഇതിനോടൊപ്പം പ്രചരിക്കുന്നുണ്ട്. ദിവാകര മുനിയാണോ വില്ലുമംഗലമാണോ എന്ന് രണ്ടഭിപ്രായമുണ്ടെങ്കിലും ഒരു പുലയ സ്ത്രീയുടെ സാന്നിധ്യം ക്ഷേത്രോത്ഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് ഐതിഹ്യങ്ങളിലുമുണ്ട്. മുനിയുടെ അനന്തൻകാട് തേടിയുള്ള യാത്രക്കിടയിലെ വിശ്രമവേളയിൽ ഒരു പുലിയൻ സ്ത്രീ തൻ്റെ വികൃതിയായ കുഞ്ഞിനെ ശാസിക്കുന്നത് കണ്ടു. നിന്നെ ഞാൻ അനന്തൻകാട്ടിലേക്ക് വലിച്ചെറിയുമെന്ന സ്ത്രീയുടെ വാക്കുകളിലായിരുന്നു മുനിയെ ആദ്യം ആകർഷിച്ചത്. മുനി പുലിയ സ്ത്രീയെയും കൂട്ടി അനന്തൻകാട്ടിലേക്ക് പോവുകയും അവിടെ വച്ച് അനന്തശയനത്തിൽ പള്ളി കൊള്ളുന്ന പത്മനാഭസ്വാമി ദർശനം മുനിക്ക് ലഭിച്ചുവെന്നുമാണ് ഐതിഹ്യം. ക്ഷേത്രത്തിൽ 14-ാം നൂറ്റാണ്ട് മുതൽ വൻ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നതായി രേഖകളിൽ വ്യക്തമാണ്. കാലാകാലങ്ങളിൽ പിഴയായും സംഭാവനയായും ധാരാളം ആഭരണങ്ങളും ആനകളും വസ്തുക്കളും ക്ഷേത്രത്തിന് കിട്ടിയിട്ടുണ്ട്. ഇതുകൂടാതെ മാർത്താണ്ഡവർമ്മ കൊച്ചിയുടെ അതിർത്തി വരെയുള്ള രാജ്യങ്ങൾ കീഴടക്കിയും അവിടുത്തെ സ്വത്തുക്കൾ അദ്ദേഹം ശ്രീപത്മനാഭസ്വാമിക്കാണ് സമർപ്പിച്ചത്. അന്ന് ഡച്ചുകാരും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായി കച്ചവടത്തിൽ ഏർപ്പെട്ടിരുന്ന ചെമ്പകശ്ശേരി തുടങ്ങിയ രാജ്യങ്ങളിൽ വൻ സമ്പത്തുണ്ടായിരുന്നു. കച്ചവടത്തിനുള്ള കരാർ ഉണ്ടാക്കാനും മറ്റും വിദേശികൾ സ്വർണ്ണാഭരണങ്ങളും മറ്റും സംഭാവന ചെയ്തിട്ടുള്ളതും മാർത്താണ്ഡവർമ്മ ശ്രീപത്മനാഭസ്വാമിക്ക് സമർപ്പിച്ചേക്കാം. മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം കാർത്തിക തിരുനാൾ ഭരിച്ചിരുന്ന സമയത്താണ് ടിപ്പു സുൽത്താൻ്റെ ആക്രമണം മലബാറിലുണ്ടാവുന്നത്. ടിപ്പു തിരുവിതാംകൂർ ആക്രമണത്തിനും പുറപ്പെട്ടപ്പോൾ ധർമ്മരാജ മുൻകരുതൽ എന്ന നിലയ്ക്ക് ട്രഷറിയിലുണ്ടായിരുന്നവ ഉൾപ്പെടെയുള്ള വിലപിടിച്ച ആഭരണങ്ങളും മറ്റു വസ്തുക്കളും മറ്റൊരഭിപ്രായവും ഉയർന്നു വന്നിട്ടുണ്ട്. വേലുത്തമ്പി തലവിയുടെ കലാപത്തിനു ശേഷം അധികാരത്തിൽ വന്നത് ഗൗരി ലക്ഷ്മിബായിയാണ്. കേണൽ മണോറ ആയിരുന്നു അന്നത്തെ റെസിഡൻറ്റ്. മണോറയ്ക്ക് ദിവാൻ്റെ അധികാരം കൂടി റാണി ഗൗരി ലക്ഷ്മിബായി നൽകി. അഴിമതിയും അരാജകത്വവും നിറഞ്ഞ ഭരണ സംവിധാനം നേരെയാക്കാൻ തന്ത്രശാലിയായ മണോറ പല നടപടികളും സ്വീകരിച്ചു. അതിലൊന്ന് ക്ഷേത്ര പരിഷ്കരണമായിരുന്നു. ക്ഷേത്രങ്ങൾക്ക് വൻ സ്വർണശേഖരവും സ്വത്തുമുണ്ടെങ്കിലും പൂജാതി കർമ്മങ്ങൾ നടക്കുന്നില്ലെന്ന് പരാതി കേട്ടിക്കൊണ്ടിരുന്നു. ഇതിനുവേണ്ടി ആലോചിക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിച്ച് അവരുടെ അഭിപ്രായ പ്രകാരം ക്ഷേത്രങ്ങൾക്ക് ആവശ്യമായ തുക സർക്കാർ നേരിട്ട് നൽകാൻ മണോറ തീരുമാനിച്ചു. പകരം അവിടുത്തെ സ്വത്തുക്കളും മിച്ചം വരുന്ന സ്വർണ്ണാഭരണങ്ങളും സർക്കാർ ഏറ്റെടുത്തു. ഈ ആഭരണങ്ങൾ വിറ്റ് ഇംഗ്ലീഷ് സർക്കാരിന് തിരുവിതാംകൂർ നൽകാനുള്ള കപ്പത്തുക അടയ്ക്കുകയായിരുന്നു മണോറയുടെ ഉദ്ദേശം. എന്നാൽ ഗൗരി ലക്ഷ്മിബായി ഈ ആഭരണങ്ങൾ ശ്രീപത്മനാഭൻ്റെ ഫണ്ടിൽ നിന്നും വിലയ്ക്ക് വാങ്ങി അവിടെ സമർപ്പിച്ചുവെന്ന് പറയുന്നു. ഇതും ചരിത്രകാരന്മാർ പരിശോധിച്ച് തീർച്ചപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. സംഗതി എന്തായാലും വലിയ പ്രതിസന്ധികൾ ഉണ്ടായിട്ട് പോലും ശ്രീപത്മനാഭൻ്റെ നിധിശേഖരം തൊടാൻ ഒരു രാജാവും തയ്യാറായില്ലെന്നത് അവരുടെ ഭക്തിയുടെ മഹത്വമാണെന്ന വാദം പരക്കെ അംഗീകരിക്കപ്പെട്ടതാണ്. ക്ഷേത്ര സമ്പത്ത് ഒരു കാരണവശാലും സർക്കാരിന് വിട്ടുകൊടുക്കില്ല
എന്ന പ്രഖ്യാപനമാണ് ഹൈന്ദവ സംഘടനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഉണ്ടായ വിഷയമായതിനാൽ കൂടുതലൊന്നും പറയാൻ കഴിയില്ല. എങ്കിലും ഏതെങ്കിലും ഒരു ആരാധനാലയത്തിൻ്റെ സമ്പത്ത് പൊതുസ്വത്താക്കണമെന്ന് പറയുവാൻ ആർക്കും അധികാരം.